നമസ്കാരം, പി എസ് സി സ്പെക്ടറിലേക്ക് സ്വാഗതം. എൽ ജി എസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിൽ ആദ്യത്തെ വീഡിയോയിൽ എൽ ജി എസിന്റെ വിവിധങ്ങളായ തസ്തികകളെക്കുറിച്ചും വിവിധങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് വീഡിയോസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ആ കാര്യങ്ങളെല്ലാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എൽ ജി എസിന്റെ ജോലിയുടെ സ്വഭാവം, അതിലെ പ്രൊമോഷൻ സാധ്യതകൾ, അതിലെ ശമ്പളത്തിന്റെ ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യത്തെ ഭാഗം ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. ഗ്ലാസ് ട്രേഡ് സെർവൻ്റ് എന്ന ജോലിയുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ, ഒരു ഓഫീസിനെ അതിൻ്റെ ജോലികൾക്ക് വേണ്ടി, അതായത് ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾ നടപ്പാക്കുന്നതിലേക്ക് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് ഒരു ഗ്ലാസ് ട്രേഡ് സെർവൻ്റിൻ്റെ ജോലിയുടെ ഒരു ഭാഗം. അതായത് ഓഫീസിനെ ആ വിധത്തിൽ ക്രമീകരിക്കുക, ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതിന് വേണ്ട ഡോക്യുമെൻ്റ്സ് അറേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്, ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ആയി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് ഒരു മെസ്സഞ്ചർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്നേക്കാം. അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡോക്യുമെൻ്റ് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു എന്താണ് ഉദ്യോഗസ്ഥനിലേക്കോ ഒക്കെ കൊണ്ടുകൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് യാത്രകൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാം. അതുപോലെ തന്നെ ഓഫീസിലെ സേവനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫയലുകൾ എടുക്കാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിൽ നിന്ന് കൊണ്ടുവരാനോ ഒക്കെ അദ്ദേഹത്തിൻ്റെ സേവനം വളരെ ആവശ്യമാണ്. ഈ ഓഫീസിൽ ഓഫീസിൻ്റെ ക്രമീകരണം, അതായത് ഓഫീസ് തുറക്കുന്നതും ഓഫീസ് അടയ്ക്കുന്നതും ഓഫീസിൽ മറ്റ് ജോലികൾക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങളെല്ലാം കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതും ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ ജോലിയിൽ പെടുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ അഡ്വൈസുകൾ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 77 ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എൽ ജി എസിൻ്റെ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെയുള്ള ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആയിരിക്കണമെന്നില്ല. വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലി ശൈലികൾ വെച്ച് ഈ ജോലിയിലൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഭാഗം എൽ ജി എസിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. പ്രൊമോഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മളിലേക്ക് വരുന്നൊരു സംശയമായിരിക്കും, ഒരു എൽ ജി എസുകാരൻ എപ്പോഴാണ് എൽ ഡി സി അല്ലെങ്കിൽ ഒരു ക്ലർക്കായിട്ട് മാറുക എന്നുള്ളത്. അവിടെ രണ്ട് ഓപ്ഷനാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ളത്. ഒന്നുകിൽ 8 നോർമൽ സർവീസിന് ശേഷം കിട്ടുന്ന പ്രൊമോഷനിലൂടെ അദ്ദേഹത്തിന് ഒരു ക്ലർക്കായിട്ട് മാറാം, അല്ലെങ്കിൽ 1 പ്രൊബേഷൻ ആ ഒരു പീരീഡ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പി എസ് സിയുടെ സൈറ്റിൽ ബൈ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് എൽ ഡി സിയുടെ എന്താണ് നോട്ടിഫിക്കേഷൻ റിഫ്ലക്റ്റ് ആകുന്ന സമയത്ത്, അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന കാലത്ത് അദ്ദേഹത്തിന് അവിടെ അപ്ലൈ ചെയ്ത് എൽ ഡി സിയുടെ പരീക്ഷ എഴുതുന്ന കാലത്ത് 40 ഇതിന് വാങ്ങേണ്ടത്. എല്ലാ വർഷവും ഈ കട്ട് ഓഫ് മാറത്തൊന്നുമില്ല, എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് 40. അദ്ദേഹത്തിന് ആ എൽ ഡി സിയുടെ പരീക്ഷയ്ക്ക് 40 നേടാൻ സാധിച്ചാൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് അദ്ദേഹം ഇടം നേടും. ഈ ഗവൺമെൻറ് സർവീസിൽ വന്നതിന് ശേഷം ഈ ബൈ ട്രാൻസ്ഫർ വഴി എൽ ഡി സിയുടെ ലിസ്റ്റിൽ വന്നാലുള്ളൊരു ഗുണം, ഈ ലിസ്റ്റ് അങ്ങനെ ഇത്ര കാലത്തേക്കൊന്നുമില്ല, ആ ലിസ്റ്റിലുള്ള അവസാനത്തെ ആൾക്ക് വരെ എൽ ഡി സി പോസ്റ്റിലേക്ക് എത്താൻ പറ്റുന്നതുവരെ ആ റാങ്ക് ലിസ്റ്റ് അവിടെ നിലനിൽക്കും. ചുരുക്കത്തിൽ ഈ ബൈ ട്രാൻസ്ഫറിൽ എൽ ഡി സിയുടെ പരീക്ഷ എഴുതി 40 വാങ്ങി ക്വാളിഫൈ ചെയ്താൽ അയാൾ ഒരു ക്ലർക്കായി മാറും എന്നുള്ളതാണ്. കുറച്ച് സമയം ചിലപ്പോൾ ഡിലേ വന്നേക്കാം. ഇനി ബൈ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട മറ്റ് ചില എന്താണ് മറ്റ് ചില പ്രൊമോഷൻ സാധ്യതകൾ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തത്, ഒരു ടി ടി സി അല്ലെങ്കിൽ ബി എഡ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ നമ്മുടെ ഈ എൽ ജി എസിൻ്റെ തസ്തികയിൽ ഒരു സ്കൂളിൽ ജോലി അല്ലെങ്കിൽ ആ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയെന്ന് വിചാരിക്കുക. നമുക്കറിയാം ഡിഗ്രി ഉള്ളവർക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയില്ല. ചിന്തിക്കുക, ബി എഡ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, അതിൻ്റെ വഴിയിലാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബാക്ക്ലോഗ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അദ്ദേഹം ഈ സർവീസിൽ കയറി പ്രൊബേഷൻ ആകുന്ന സമയത്തിന് അദ്ദേഹത്തേക്ക് ഈ ടി ടി സി ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ബി എഡ് ക്വാളിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ അദ്ദേഹത്തിന് ഈ ബൈ ട്രാൻസ്ഫറിൽ വരുന്ന എന്താണ് ഉന്നത ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള ഉന്നത ക്വാളിഫിക്കേഷനിലേക്ക് ഉന്നത തസ്തികയിലേക്ക് അപേക്ഷിക്കാം, ഒരു ടീച്ചറായിട്ട് മാറാനുള്ള സാധ്യത അദ്ദേഹത്തിനുണ്ട്. അവിടെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അതായത് നമ്മുടെ പി എസ് സി നിയമനത്തിലൂടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അലോട്ടായി കിട്ടിക്കഴിഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി ശ്രമിച്ചാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അത് പെട്ടെന്ന് നടക്കില്ല, കുറച്ച് സമയം എന്തായാലും എടുക്കും. അത് എത്രയെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അത് ഇതിനോടൊപ്പം ഞാൻ ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതായത് ഞാനിപ്പോൾ ഒരു ഐ ടി ഐ ഹോൾഡറാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ സ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത്. അവിടെ എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഉയർന്ന ഒരു തസ്തികയിലേക്ക് എനിക്ക് ചിലപ്പോൾ എത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഞാനൊരു ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എത്തിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ട്രേഡ് മാനോ ട്രേഡ് ഇൻസ്ട്രക്ടറോ ഒക്കെ ആയി മാറാൻ എനിക്ക് സാധിച്ചേനെ എന്നൊരു കൺഫ്യൂഷൻ അവിടെ വരും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഐ ടി ഐ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയാൽ
ഐ ടി ഐ അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിടെക്. ഇങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ബൈ ട്രാൻസ്ഫർ അതിലൂടെ ഹയർ തസ്തികയിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. ഐ ടി ഐ കൈവശമുള്ള ഒരാൾക്ക് ട്രേഡ് മാനും ട്രേഡ് ഇൻസ്ട്രക്ടറും ഒക്കെ ആയി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഡിപ്ലോമ ആ കാലത്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ട്രേഡ് മാനും അതുപോലെ ട്രേഡ് ഇൻസ്ട്രക്ടർ, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, ഫോർമാൻ ഇങ്ങനെയുള്ള തസ്തികകളിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ ഡെമോൺസ്ട്രേറ്റർ എന്നുള്ള തസ്തികയിലേക്കൊക്കെ അദ്ദേഹത്തിന് നിസ്സാരമായിട്ട് എത്താൻ പറ്റും. ഇനി ഈ കാലത്ത് സർവീസിന്റെ പ്രൊബേഷൻ പൂർത്തിയാകുന്ന കാലത്ത് അദ്ദേഹം ഒരു ബി ടെക് ഹോൾഡറായിട്ട് മാറുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഡിപ്പാർട്ട്മെന്റ് സൂപ്രണ്ടായി തന്നെ മാറാനുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് 4 വർഷത്തെ സർവീസ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ആ കൂട്ടത്തിലുള്ളത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളിൽ വ്യത്യസ്തങ്ങളായ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വളരെ ഉയർന്ന ജോലി സാധ്യതയിലേക്ക് അല്ലെങ്കിൽ പ്രൊമോഷനിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സാധ്യതയാണ് ശരിക്ക് എൽ ജി എസ്. ഈ സെക്രട്ടേറിയറ്റിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് ആയിട്ട് അവിടെ ജോലിക്ക് കയറിയ ഒരാൾക്ക് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ആയി മാറാം, അതേ തുടർന്ന് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ ആയിട്ടൊക്കെ മാറാൻ അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. അവിടെ ഡിഗ്രി ക്വാളിഫൈഡ് ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സൂപ്രണ്ട് എന്നുള്ള തസ്തികയിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെയും ഈ 4 വർഷം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു കാര്യമാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എൽ ജി എസിനെ ചുരുക്കം ചില ആൾക്കാർ വില കുറച്ച് കാണുമെങ്കിലും ആ എൽ ജി എസ് വെച്ച് നമ്മുടെ പഠന നിലവാരത്തിലൂടെ ഉന്നത ക്വാളിഫിക്കേഷനുകളിലൂടെ വലിയ തസ്തികകളിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ജോലി സ്വഭാവമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതോടൊപ്പം നമ്മുടെ പ്രൊമോഷൻ സാധ്യതകളും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയുടെ 3-ാമത്തെ ഭാഗമാണ്. ഇവിടെ നമ്മൾ എൽ ജി എസിൻ്റെ സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഈ വീഡിയോയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പോർഷൻ എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കാര്യം കൂടെ ഞാൻ കാണിക്കുകയാണ്. ജോലി കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാലറി സ്ലിപ്പിൻ്റെ ഒരു മോഡൽ. ഇവിടെ ഇതിൻ്റെ വലത് സൈഡിൽ മുകളിലായിട്ട് ഗവൺമെൻറ് ഓഫ് കേരള എന്നും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിങ്ങൾ കിട്ടിയിരിക്കുന്നതെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ താഴെ സാലറി സ്ലിപ്പ് ഏത് മാസത്തെയാണെന്ന് പറയും. വലത് സൈഡിൽ മുകളിലായിട്ട് എംപ്ലോയി നമ്പറും ഡെസിഗ്നേഷനും പേരും ഒക്കെ എന്താണ് പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ഒക്കെ അവിടെ ഉണ്ടാവും. അതോടൊപ്പം ഈ സാലറി സ്ലിപ്പിൻ്റെ മുകളിൽ നടുഭാഗത്തായിട്ട് നമ്മുടെ പേരും അതുപോലെ ബിൽ നെയിമും പിന്നെ നമ്മുടെ സ്കെയിൽ ഓഫ് പേ ഒക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് അറിയാമായിരിക്കും, 16,500 മുതൽ 35,700 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ. ഇനി അതിൻ്റെ ചുവട്ടിലേക്ക് വരുമ്പോഴേക്കും വലത് സൈഡിൽ നടുക്ക് ഭാഗത്തായിട്ട് ഏണിംഗ് എന്ന് കാണാൻ പറ്റും. അവിടെയാണ് ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് കാശ് കിട്ടുന്നതെന്ന് കാണിക്കുന്നത്. അവിടെ ബേസിക് പേ കാണിക്കുന്നുണ്ട്, 23,000 രൂപയാണ് ബേസിക് പേ വരുന്നത്. ഇനി ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്ന ഡി എ, അതായത് നമ്മുടെ ബേസിക് പേയുടെ 7% ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ ഡി എ, 1,610 രൂപയാണ് ആ ഒരു ഇനത്തിൽ നമുക്ക് വരുമാനമായിട്ട് കിട്ടുന്നത്. പിന്നെ എച്ച് ആർ എ, അതായത് ഹോം റെന്റ് അലവൻസ്. നമ്മുടെ വീട് പഞ്ചായത്ത് ആ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ജോലിക്ക് എത്തുന്നതെങ്കിൽ 4%, അതായത് ബേസിക് പേയുടെ 4% കൂടുതലായിട്ട് കിട്ടും. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ 6. ഇനി ഡിസ്ട്രിക്റ്റിൻ്റെ ക്വാർട്ടേഴ്സിൽ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെയാണ് നമ്മുടെ താമസമെങ്കിൽ 8%. ഇനി കോർപ്പറേഷനിലാണ് നമ്മുടെ താമസമെങ്കിൽ ജീവിത ചിലവ് കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ ആണെങ്കിൽ ബേസിക് പേയുടെ 10% കൂടി അവിടെ നമുക്കൊരു തുകയായിട്ട് കിട്ടും, അതായത് ഇവിടെ 2,300 രൂപ അഡീഷണൽ ആയിട്ട് കിട്ടും. അങ്ങനെ ഈ 3 ഏണിങ്സിലൂടെ നമ്മൾ ഈ മാസം ഉണ്ടാക്കുന്ന ഗ്രോസ് പേ, ഗ്രോസ് തുക എന്ന് പറയുന്നത് 26,910 രൂപയാണ്. ഇനി അതിൽ ഡിഡക്ഷൻസ് ആണ് വലത് സൈഡിൽ കാണിച്ചിരിക്കുന്നത്, അതായത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ഇതിൽ നിന്ന് കാശ് പോകുന്ന വഴികളാണ്. ഒന്ന് പി എഫ്, പി എഫിൽ ആദ്യത്തെ പറഞ്ഞിരിക്കുന്ന പി എഫ് ആണ്, നമ്മുടെ ബേസിക് പേയുടെ 6% പി എഫ് ആയിട്ട് പോകുന്നത്. അപ്പോഴൊരു കണ്ടീഷനുണ്ട്, മിനിമം 1,500 രൂപ എന്നൊരു കണക്കുണ്ട്. നമ്മുടെ എൽ ഡി സി ക്ലർക്കിന് 2,000 രൂപയാണ്, അപ്പോൾ ഇവിടെ 1,500 രൂപ അങ്ങനെ അക്കൗണ്ടിൽ നിന്ന് പോയി. പിന്നെ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് അത് മാൻഡേറ്ററി ആണ്, അത് നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല, അതിനൊരു 400 രൂപ അത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഇതുപോലെ ഗ്രൂപ്പ് ഇൻഷുറൻസും ഫിക്സഡ് ആണ്, അതിന് മാറ്റമില്ല, അത് 400 രൂപ. അതുപോലെ തന്നെ മെഡിസെപ്പ് അറിയാലോ, ഈ മെഡിസെപ്പും ഫിക്സഡ് ആണ്, 500 രൂപ, അതിന് മാറ്റമില്ല. പിന്നെ ഉള്ളത് എൻ പി എസ്, അതായത് നോൺ പെൻഷൻ സ്കീമാണല്ലോ നമ്മൾ ഇനി ഇപ്പോൾ കയറുന്നതല്ല. അപ്പോൾ അവിടെ വരുമ്പോൾ 10% ബേസിക് പേയുടെയും ഡി എയുടെയും അത് രണ്ടും കൂട്ടുന്ന കിട്ടുന്ന തുകയുണ്ടല്ലോ, അതിൻ്റെ 10% എൻ പി എസ് ആയിട്ട് അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യുക. ഇവിടെ അത് 2,461 രൂപയാണ്. അങ്ങനെ എന്താണ് കട്ടിങ്ങുകളെല്ലാം കൂടി ഏതാണ്ട് 5,261 രൂപ പോവും. അങ്ങനെ നമുക്കൊരു നെറ്റ് പേ തുക, അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന തുകയാണ് നെറ്റ് പേ. അങ്ങനെ ഒരു നെറ്റ് പേ ഏറ്റവും ചുവടിലായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, 21,649 രൂപ നമുക്ക് ക്രെഡിറ്റ് ആവും. അതായത് ഇതാണ് എൽ ജി എസിൻ്റെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ജനറലായിട്ട് പറയുകയാണെങ്കിൽ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എൽ ജി എസിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ പറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എനിക്കറിയാം ഇത് പൂർണ്ണമാകില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുക. പുതുതായിട്ടുള്ള ഇൻഫർമേഷനും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് അത് ഇൻഫോർമേറ്റീവ് ആയിരിക്കും. ഒപ്പം ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൻ്റെ പേര് ഞാനിവിടെ ചുവടെ മെൻഷൻ ചെയ്യുകയാണ്. ഈ ടെലിഗ്രാം ചാനലിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ലിസ്റ്റുകൾ, അതായത് തസ്തികകൾ, ഇപ്പം സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള തസ്തികകളും കേരളത്തിലെ ഈ 77 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ അവിടെ മെസ്സേജായിട്ട് PDF ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതാണ്. തുടർന്നുമുള്ള ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷൻസും ഞാൻ ടെലിഗ്രാം ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.